വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മൈ സറൗണ്ട് ടെക്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ടെക് അല്ല, അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് ഇതാണ്, ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ആണ്. ഇത് സ്പോർട്സ് എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് ആമസോണിൽ നിന്ന് ഏകദേശം 300 രൂപ കിട്ടുന്നതാണ് കൊണ്ട് വാങ്ങിയത്. ഇത് നമുക്കൊന്ന് വേഗം അൺബോക്സിങ് ചെയ്തെത്താം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, ഇത് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇതൊരു മാഗ്നറ്റ് ആണ് കേട്ടോ. മാഗ്നറ്റ് പിന്നെ ഇതിനകത്ത് സ്പോർട്സ് എന്നല്ല ഇരിക്കുന്നത്, പകരം സൈസ് സ്കാൻ്റെ ആണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ഇത് സൈസ് സ്കാനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ഇതൊരു ചാർജബിൾ ബ്ലൂടൂത്ത് ആണ്. ഇവിടെയാണ് ഇതിൻ്റെ ചാർജിൻ്റെ പോർട്ട്. ഇതിൽ 3 സ്വിച്ചുകളാണുള്ളത്. ഇത് സൗണ്ട് കുറയ്ക്കാനും, ഇത് പവർ ഓഫും കോൾ വന്നാൽ എടുക്കാനും, ഇത് ശബ്ദം കൂട്ടാനാണ്. ഇതിന് ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്താൽ ഇവിടെ ബ്ലൂ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. ഇതിൻ്റെ അതായത് ഇത് വാട്ടർ പ്രൂഫ് ഒന്നും അല്ല. പിന്നെ ഒരു 5 മിനിറ്റ് 10 സെക്കൻഡിനുള്ളിൽ പെയറായില്ലെങ്കിൽ ഇതുപോലെ റെഡ് ആൻഡ് ബ്ലൂ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാൻ ലൈറ്റ്. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം. ഇതിൻ്റെ ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എന്താ വെച്ചാൽ അത്ര മോശമൊന്നുമില്ല. നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയാണ് ഇത് തരുന്നത്. പിന്നെ ഇത് 10 മീറ്റർ വരെ ബ്ലൂടൂത്ത് വർക്ക് ചെയ്യുന്നതൊക്കെ പറയുന്നത് അതൊക്കെ പച്ചക്കള്ളാണ് ഗൈസ്. ഇതാകെ 1 മീറ്റർ വരെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.